Hi all, welcome back again. So in the last lecture, we deal with the first order energy correction and the first order correction in eigen function. Appo wave function la correction eigen value la correction le namma kandu. Then namukku adha first order aanu. Namukku second order correction in eigen value, right? W2 namukku kaanu. Right? Naan paranjittund ne class thanne ഈ സെക്കൻഡ് ഓർഡർ കറക്ഷനിൽ വേവ് ഫംഗ്ഷൻ നമ്മൾ കാണുന്നില്ല. ഇതോടുകൂടി തിയറി ഇവിടെ സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് പ്രോബ്ലത്തിലേക്ക് കടക്കും. റൈറ്റ്, സോ ലെറ്റ് അസ് ഡിസ്കസ് ടുഡേ വാട്ട് ഈസ് ദ സെക്കൻഡ് ഓർഡർ കറക്ഷൻ ഇൻ ഐഗൻ വാല്യൂ, ദാറ്റ് മീൻസ് ഡബ്ല്യു ടു. ഓൾറെഡി വി നോ ഡബ്ല്യു വൺ ഈസ് ദി എക്സ്പെക്ടേഷൻ വാല്യൂ ഓഫ് പെർട്ടർബ്ഡ് ഹാമിൽട്ടോണിയൻ, അല്ലേ? ഹാമിൽട്ടോൺ ഓഫ് ദ പെർട്ടർബ്ഡ് പാർട്ട്, എച്ച് ഡാഷിന്റെ എക്സ്പെക്ടേഷൻ യു എം എച്ച് ഡാഷ് യു എം, അല്ലേ? നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ യുവിന് പകരം സൈ വെച്ചിട്ടുണ്ട്, നോ നോ കൺഫ്യൂസ് വിത്ത് ഇറ്റ്, അല്ലേ? എനിവേ, അത് നമ്മൾ കണ്ടു ഡബ്ല്യു വൺ. നൗ വി വാണ്ട് ടു കാൽക്കുലേറ്റ് സെക്കൻഡ് ഓർഡർ കറക്ഷൻ. അതിനു വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫസ്റ്റ് ഓർഡർ കണ്ടത് ലാംഡ റേസ് ടു വണ്ണിൻ്റെ കോഫിഷ്യന്റ് പിക്ക് ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുള്ള ബി എന്ന് പറയുന്ന ഇക്വേഷൻ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് സെക്കൻഡ് ഓർഡർ കറക്ഷൻ കാണണം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൽ നമ്മുടെ മൂന്നാമത്തെ ഇക്വേഷൻ ലാംഡ റേസ് ടു ടു സെക്കൻഡ് ഓർഡർ കറക്ഷൻ ആണ്. ലാംഡ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് പിക്ക് ചെയ്തിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള സി എന്ന പേര് എന്നാണ് എന്റെ ഓർമ്മ. എനിവേ, ഹിയർ ഐ ആം ഗിവിംഗ് ഇറ്റ് എ നെയിം സി. ആ ഇക്വേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ലാംഡ സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് പിക്ക് ചെയ്തിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുള്ളതാണ്. കറക്റ്റ് അല്ലേ? റൈറ്റ്, യെസ്, ഫൈൻ. അപ്പൊ നമുക്കിനി ചില കാര്യങ്ങൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് വി നോ ഈ സെറ്റ് യു എന്ന് പറയുന്നത് യു വൺ യു ടു യു എം യു എൻ എന്ന് പറയുന്ന ആള് നമുക്കറിയാവുന്നതാണ്. ആ സെറ്റ് ഒരു കംപ്ലീറ്റ്ലി ഒരു ഓർത്തോ നോർമൽ സെറ്റാണ്. ആ ഓർത്തോ നോർമൽ സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ സ്പേസിലുള്ള ഏത് മറ്റ് വെക്ടറിനെയും നമുക്ക് എന്ത് ചെയ്യാം, ആ ബേസിസ് വെക്ടർ കൊണ്ട് ആ ഓർത്തോ നോർമൽ സെറ്റ് കൊണ്ട് എന്ത് ചെയ്യാം, റെപ്രസെന്റ് ചെയ്യാം. ആ ഐഡിയ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വി വണ്ണിനെ സമ്മേഷൻ എൻ എൻ വൺ എന്താണ് യു എൻ റെപ്രസെന്റ് ചെയ്ത്. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, വി ടുനെയും റെപ്രസെന്റ് ചെയ്യാം സമ്മേഷൻ എൻ. എന്തേ മാറുള്ളൂ, വെക്ടർ മാറുമ്പോ നിങ്ങളുടെ ബേസ് വെക്ടർ ഓർത്തോനോമസ് സെറ്റ് മാറുമോ? ഇല്ല, എന്തേ മാറുള്ളൂ, അതിന്റെ കോഷനെ മാറുള്ളൂ. സോ ഇറ്റ് ഈസ് A1 അല്ല V2 and A2 into U n. അങ്ങനെ കെറ്റിന്റെ നോട്ടേഷൻ എഴുതാം. നോക്കാം, എച്ച് സീറോ acting on V2, the V2 summation n an 2 sadikam V2 na an 2 na get notation edam un, okay, right, plus h dash acting on V1 and the V1, yes, summation n an 1 un, okay, that is equal to, okay, ഈ പാർട്ട് താഴെ എഴുതാം. കൺഫ്യൂഷൻ ആവില്ലല്ലോ, ഇല്ല. നിങ്ങളു ഡബ്ല്യു സീറോ അല്ലേ, ദിസ് ഇസ് ഡബ്ല്യു സീറോ ഇൻറ്റു വി ടു. വി ടു എന്താ, സമ്മേഷൻ എൻ എ എൻ ടു യു എൻ. അപ്പോൾ വി ടു എഴുതി, പ്ലസ് ഇവിടെ മൂന്ന് ടേം ഉണ്ട് അല്ലേ, അടുത്ത ഡബ്ല്യു ടു, യെസ് ഈ ഡബ്ല്യു ടു ആണ് നമുക്ക് കാണുന്നത്. ഓക്കെ, അത് മനസ്സിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താ ചെയ്യേണ്ടത്. ഓക്കെ, ഡബ്ല്യു ടു വി സീറോ പ്ലസ് ഡബ്ല്യു വൺ വി വൺ. വി വൺ എന്താ, സമ്മേഷൻ എൻ വൺ യു എൻ. ക്ലിയർ അല്ലേ? റൈറ്റ്. ഇനി ചില മാറ്റങ്ങൾ കൂടെ നമുക്ക് ഇതിൽ വരുത്താം. എന്തൊക്കെയായിരിക്കും മാറ്റം, നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തൊക്കെയാ, ഉദാഹരണത്തിന് വി സീറോ, അതെന്താ, യെസ്, വി സീറോ ഈസ് നത്തിങ് ബട്ട്
and perturbed part in the wave function on um on le so we can rewrite this v0 ningal adutha equation ait edikkudu then ibudthana rearrange cheyya okay so v0 on that is um clear le right v0 nu varla um ini ivada adu pole maatan pattiyana sradhikkya w0 anda w0 unperturbed part in the energy eigen value on adenda em on so instead of w0 namak endiya yes em okay clear alle ini adutha oru karyam h0 acting on un endha varuva ibda nokka h0 um equal to em ഇതാണ് അൺപെർട്ടേബിളിന്റെ ഐഗൻ വാല്യൂ ഇക്വേഷൻ അൺപെർട്ടേബിളിന്റെ വേവ് ഫംഗ്ഷൻ അൺപെർട്ടേബിളിന്റെ പാർട്ടിന്റെ ഏത് ഐഗൻ വാല്യൂ അല്ലേ ഇനി എച്ച് സീറോ ആക്ടിങ് ഓൺ യു എം സ്റ്റേറ്റിലാണെങ്കിൽ ഇ എം ആണ് എനർജി അപ്പൊ യു എൻ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ആക്ട് ചെയ്യുന്നെങ്കിലും ഇ എൻ ആയിരിക്കണ്ടേ അതാ അവിടെ ഉള്ളത് ഇതൊരു പോർഷൻ മാത്രമാണ് അപ്പൊ എച്ച് സീറോ ആക്ടിങ് ഓൺ യു എൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും ഇ എൻ യു എൻ എന്ന് കിട്ടും അല്ലെ അപ്പൊ ഇത് നമുക്കൊന്ന് മാറ്റി എഴുതാം റൈറ്റ് എന്താ വരുക സമ്മേഷൻ എൻ എൻ ടു ഉണ്ടായിരുന്നു എച്ച് സീറോ ആക്ടിങ് ഓൺ യു എൻ ആണ് അതെന്താ വരുക ഇ എൻ യു എൻ ഓക്കെ അപ്പൊ ചേഞ്ചസ് ഒക്കെ കഴിഞ്ഞു റൈറ്റ് ഇനി ഒരുപാട് ആളുകളൊക്കെ കണക്ട് ചെയ്ത് നോക്കാം എന്നിട്ട് ഡബ്ല്യു ടു കാണാൻ എന്താ വേണമെന്ന് നോക്കാം റൈറ്റ് സോ യു ടേക്ക് ദിസ് പാർട്ട് ഇ എം ഇൻ ടു നമുക്ക് ഈ പാർട്ടിന് എൻ എസ് ഒക്കെ എടുക്കാം അപ്പൊ എന്ത് വരും ഇതുപോലെ സമ്മേഷനൻ എ എൻ ടു ഓക്കെ സമ്മേഷനൻ എ എൻ ടു ഇവിടെ ഇ എൻ ഓൾറെഡി ഉണ്ട് ഈ ടേം ഇക്വേഷന്റെ എൽ എസ് ലേക്ക് പോകുമ്പോൾ ഇ എൻ മൈനസ് ഇ എം ആകും ഏ ഇൻ ടു ആര് യു എൻ അപ്പോ ഈ പാർട്ടും ഈ ഡോട്ടർ ആണല്ലോ രണ്ട് പാർട്ടും ഞാൻ എന്ത് ചെയ്തു ഒരുമിച്ച് ഈ ബാക്കി ആരാണോ ഇവിടെ പ്ലസ് ഈ ടേം ഉണ്ട് എച്ച് ഡാഷ് സമ്മേഷൻ എൻ എൻ വൺ യു എൻ ഈക്വൽ ടു ഈ ഒന്ന് രണ്ട് മൂന്നായിരുന്നു ഇത് ഓൾറെഡി എടുത്തു കഴിഞ്ഞു ഇനി ആരുള്ളത് ഇവിടെ ഒരു കാര്യം കൂടെ നമുക്ക് ഡബ്ല്യു ടു മാത്രമല്ലേ കൊണ്ടു ഡബ്ല്യു ടു യു എന്നു കൂടെ ഇങ്ങനെ ഡെമോ കൂടെ ഉണ്ട് അതിനെ കൂടെ എന്ത് ചെയ്യാം ലെസ് ലേക്ക് എടുക്കാം അപ്പൊ ഈക്വൽ ടു ചെയ്യുന്ന മുന്നേ നമുക്ക് എന്ത് ചെയ്യാം ഈ ഒരു ടേമിനെ കൂടെ അല്ലേ ഈ അൺനോൺ ചെയ്യുന്ന ടേമിനെ കൂടെ ലെസ് ലേക്ക് എടുക്കാം അപ്പോ ഇത് പ്ലസ് ആയതുകൊണ്ട് മൈനസ് ഡബ്ല്യു വൺ സമ്മേഷൻ എൻ എൻ വൺ യു എൻ ഓക്കെ റൈറ്റ് ഈക്വൽ ടു അപ്പോ ഇത് ഓൾറെഡി ഇവിടെ മാറി ഇത് സമത്തിന്റെ ഇക്വേഷന്റെ ലെഫ്റ്റ് സൈഡ് വന്നു ബാക്കി ആര് ഡബ്ല്യു ടു യു എം ഡബ്ല്യു ടു ഇവിടെ ശ്രദ്ധിക്കുക യു എം കെറ്റ് യു അല്ലേ യു എം ഫൈൻ സോ ജസ്റ്റ് റിയാൻസർ എന്താണ് ഈ ഡോട്ടും ഈ ലൈനുള്ള ഈ രണ്ടാളെയും എൽ എച്ച് എസിലേക്ക് എടുത്തു അല്ലേ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് എടുത്തിട്ട് ഇതും ഇത് ഒരുമിച്ച് എഴുതി ഇയാളെ ഇവിടെ ഇത് ഇവിടുത്തെ അപ്പൊ ഡബ്ല്യു ടു യു മാത്രം ആർ എസ് ഉണ്ടാവും ക്ലിയർ അല്ലേ ഇനി നമുക്ക് നോക്കാം അപ്പൊ നമുക്ക് ഇനി ആവശ്യമുള്ള ഇക്വേഷനെ ഇതൊക്കെ മൈസ് അറിയാം ഓക്കെ നമുക്ക് ഇനി ആവശ്യമില്ല ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ബോർഡ് ചെറുതാണ് യു ഹാവ് ടു കോപ്പറേറ്റ് ദാറ്റ് മീൻസ് യു ഹാവ് ടു റൈറ്റ് ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്പ് വൈൽ ഐ എം ടേക്കിംഗ് ക്ലാസ് ഓക്കെ ഇറ്റ് വിൽ ഹെൽപ്പ് യു നൗ ഇപ്പൊ എനിക്ക് കിട്ടിയ ഇക്വേഷൻ ഞാനൊന്ന് മാറ്റിയിട്ട് മേലെ മാറ്റി എഴുതിയിട്ടുണ്ട് റൈറ്റ് ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഇത് ത്രൂ ഔട്ട് യൂവം കൊണ്ട് എന്ത് ചെയ്യുന്നു മൾട്ടിപ്ലൈ ചെയ്യുന്നു റൈറ്റ് ആ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും ശ്രദ്ധിച്ചോളെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാം നമുക്ക് ആദ്യം സമ്മേഷൻ എൻ എൻ ടു ഇ എൻ മൈനസ് ഇ എം ഇത് ഐഗൺ വാല്യൂ ആയതുകൊണ്ട് യു എം നേരെ മൾട്ടിപ്ലൈ ആവുക കൂടിയാണ്
അത് നമുക്കറിയാലോ, യു എം യു എൻ പ്ലസ് എവിടാ, ഇവിടെ ശ്രദ്ധിക്കണം, സമ്മേഷന് എ എൻ വൺ ഉള്ള അവിടെ ഉണ്ട്, ഇവിടെ എച്ച് ഡാഷ് ഓപ്പറേറ്റർ ആണ്, അപ്പൊ അതിനപ്പുറം പോയിട്ടില്ല മൾട്ടിപ്ലൈ ചെയ്യാം, യു എം എച്ച് ഡാഷ് യു എൻ ഓക്കെ മൈനസ് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യാം ഡബ്ല്യു വൺ സമ്മേഷൻ എൻ എ എൻ വൺ യു എം യുമ ഇവിടെ വന്ന് മൾട്ടിപ്ലൈ ചെയ്യാം ഈക്വൾ ടു ഇവിടെ യു എം മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഡബ്ല്യു ടു പുറത്തെടുത്തിട്ട് യു എം ഇന്ന പറ്റുത്ത് യു എം എന്നാണ് ഡബ്ല്യു ടു ആണ് ഓക്കെ ഫൈൻ നൗ വി നോ എം ഈസ് നോട്ട് ഈക്വൽ ടു എൻ ദെൻ ദിസ് ഈസ് സീറോ ഓക്കെ അപ്പോൾ ഇതും എന്തായി സീറോ ആയി ഫൈൻ അങ്ങനെയാണ് ഡബ്ല്യു ടു വാട്ട് യു ഒബ്ടെയിൻ ഈസ് ഡബ്ല്യു ടു ഈക്വൽ ടു സമ്മേഷൻ എൻ എ എൻ വൺ ഈ യു എൻ എച്ച് ഡാഷ് യു എൻ ആണ് എച്ച് ഡാഷ് എം എൻ ഓക്കെ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം പാറ്റ് ചെയ്ത ഓക്കെ സോ ഡബ്ല്യു ഡി ഈസ് ഒബ്ടെയിൻ ലൈക്ക് ദിസ് നമുക്ക് എൻ വൺ അറിയാമോ ആ സബ്സ്റ്റിറ്റ് ചെയ്യാം എന്താ എ എൻ വൺ ഓർമ്മ ഉണ്ടോ വാട്ട് വാസ് എ എൻ വൺ നത്തിങ് ബട്ട് യു എൻ എച്ച് ഡാഷ് യു എം ഡിവൈഡ് ബൈ ഇ എം മൈനസ് ഇ എൻ കറക്റ്റ് അല്ലേ അവിടെ കൊടുത്താൽ ഡബ്ല്യു ടു ഈക്വൽ ടു സമ്മേഷൻ എൻ എ എൻ വണ്ണിന് ഇത് കൊടുക്കണം എന്താണ് എ എൻ വണ് ഇതാ യു എൻ എച്ച് ഡാഷ് യു എം ഡിവൈഡ് ബൈ ഇ എം മൈനസ് ഇ എൻ ഇൻറ്റു ആരുണ്ട് അപ്പൊ എ എൻ വണ്ണായി അല്ലേ എച്ച് ഡാഷ് എം എൻ ആയിക്കോളൂ ഡബ്ല്യു ടു ഈക്വൽ ടു സമ്മേഷൻ എൻ ഈ യു എൻ എച്ച് ഡാഷ് യു എന്ന് പറഞ്ഞാൽ എച്ച് ഡാഷ് എൻ എം ആണ് അല്ലേ ഇവിടെ ഇവിടെ എച്ച് ഡാഷ് എം എൻ എം എൻ എങ്ങനെയാവുന്നത് ഈ എച്ച് ഡാഷ് എം എൻ എന്തായിരുന്നു യു എം എച്ച് ഡാഷ് യു എൻ ആണ് അല്ലേ യു എം എച്ച് ഡാഷ് യു എൻ ആണ് സോ ഇവിടെ യു എൻ എച്ച് ഡാഷ് യു എം ഇൻ ടു എച്ച് ഡാഷ് എം എൻ അതെന്താ യു എം എച്ച് ഡാഷ് യു എൻ അപ്പൊ ഇതിന്റെ ട്രാൻസ്പോസ് ആയിട്ട് അല്ലേ അപ്പൊ അതിന്റെ മൾട്ടിപ്ലൈ എന്ന് പറഞ്ഞാൽ എച്ച് ഡാഷ് എൻ എമ്മിന്റെ എന്താണ് സ്ക്വയർ ആണ് സോ ദിസ് ഇസ് നത്തിങ് ബട്ട് എച്ച് ഡാഷ് എൻ എമ്മിന്റെ സ്ക്വയർ ഡിവൈഡ് ബൈ ഇ എം മൈനസ് ഇ എൻ ഓക്കെ സോ നമുക്ക് സെക്കൻഡ് ഓർഡർ കറക്ഷനിൽ എനർജി ഈസ് ഒബ്ടെയിൻഡ് ആസ് ഡബ്ല്യു ടു അറിയാം സമ്മേഷൻ എൻ എം നോട്ട് ഈക്വൽ ടു എന്നാണ് എച്ച് ഡാഷ് എൻ എം സ്ക്വയർ ഡിവൈഡ് ബൈ ഇ എം മൈനസ് ഇ എൻ ഇങ്ങനെ മോഡുലസ് ഇടാറുണ്ട് ഓക്കെ അങ്ങനെ മോഡുലസ് സ്ക്വയർ ഫൈൻ അത് ഇതും ശരിക്കും മൾട്ടിപ്ലൈ ആണ് ഇവിടെ എ എൻ വണ്ണില് ഇത് എടുത്തിട്ട് കൊടുത്തു എച്ച് ഡാഷ് എം എൻ എച്ച് ഡാഷ് എം എൻ എന്ന് പറഞ്ഞാൽ ഇനിയാണ് നമ്മൾ മാറ്റി ചെയ്തത് സോ അതിന്റെ സ്ക്വയർ വന്നു കറക്റ്റ് അല്ലേ എ സ്റ്റാർ എ എ സ്ക്വയർ മോഡുലസ് എ സ്ക്വയർ ഇതൊക്കെ അതുപോലെ സോ എനിവേ ഡബ്ല്യു ടു ഈസ് ഒബ്ടെയിൻഡ് ആസ് സമ്മേഷൻ എൻ എച്ച് ഡാഷ് എൻ എം സ്ക്വയർ ഡിവൈഡ് ബൈ ഇ എം മൈനസ് ഇ എൻ ഇവിടെ പുറമെ മൈനസ് ഇടുമ്പോൾ ഇവിടെ ഇ എൻ മൈനസ് ഇ എം ആവും നമ്മൾ പറഞ്ഞോളൂ റൈറ്റ് സോ ദിസ് ഈസ് ദി സെക്കൻഡ് ഓർഡർ കറക്ഷൻ ഫോർ ഐഗൻ വാല്യൂ ഡബ്ല്യു ടു ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് ഓർഡർ കറക്ഷൻ നമ്മൾ കണ്ടു സെക്കൻഡ് ഓർഡർ കറക്ഷൻ ഇവിടെ നിർത്തുന്ന പറഞ്ഞത് അതായത് ഇതിന്റെ വേവ് ഫംഗ്ഷനുള്ള സെക്കൻഡ് ഓർഡർ കറക്ഷൻ നമ്മൾ കാണുന്നില്ല റൈറ്റ് അതിനെക്കൊണ്ട് വലിയ അർത്ഥങ്ങളില്ല അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം സോ ദിസ് ഇസ് ഓൾ അബൌട്ട് ദി തിയറി പാർട്ട് ഓഫ് ടൈം ഇൻഡിപെൻഡന്റ് പെർട്ടർബേഷൻ ഓക്കെ സോ നമുക്ക് ടൈം ഇൻഡിപെൻഡന്റ് പെർട്ടർബേഷൻ തിയറി ഉപയോഗിച്ചിട്ട് ഇനി എന്ത് ചെയ്യണം ഹാർമോണിക് ഓസിലേറ്റർ പോലെയുള്ള ഒരുപാട് സിസ്റ്റംസ് എന്ത് ചെയ്യണം സോൾവ് ചെയ്യണം മറ്റൊരു കാര്യം കൂടെ ഇത് നമ്മൾ ഡീജനറേറ്റ് സിസ്റ്റം ഇതുവരെ കണ്ടിട്ടില്ല ഇപ്പം നമ്മളിവിടെ ചെയ്ത എല്ലാ സിസ്റ്റവും നോൺ ഡീജനറേറ്റ് സിസ്റ്റമാണ് അല്ലേ ഒരു ഐഗൻ വാല്യൂ ഒറ്റ സ്റ്റേറ്റ് ആയിരുന്നു രണ്ട് സ്റ്റേറ്റ് വരുന്ന ഡീജനറേറ്റ് സിസ്റ്റം വേറെ ഉണ്ട് നമുക്ക് അതിന് ശേഷം പഠിക്കാം റൈറ്റ് സോ ഇവിടെ ഇപ്പൊ തിയറി ഈസ് ഫൈൻ ക്ലിയർ അല്ലേ നമുക്ക് ഒന്ന് രണ്ട് പ്രോബ്ലം ചെയ്തിട്ട് ഡീജനറേറ്റ് കേസിലേക്ക് പോകും റൈറ്റ് എന്നിട്ട് നമുക്ക് ഹാർമോണിക് ഓസിലേറ്റർ ഉണ്ട് സീമൻ എഫക്റ്റ് ഒക്കെ പഠിക്കാറുണ്ട് അതൊക്കെ അങ്ങോട്ട് എത്തും എനിവേ വാട്ട് വി സീൻ ഈസ്
ഫസ്റ്റ് ഓർഡർ കറക്ഷൻ ഇൻ എനർജി, ഫസ്റ്റ് ഓർഡർ കറക്ഷൻ ഇൻ വേവ് ഫംഗ്ഷൻ, ആൻഡ് നൗ ദ സെക്കൻഡ് ഓർഡർ കറക്ഷൻ ഇൻ എനർജി ഡബ്ല്യു ടു. അപ്പോൾ ഡബ്ല്യു വൺ വി വൺ കണ്ടു, ഡബ്ല്യു ടു കണ്ടു വി ടു കാണുന്നില്ല. ഓക്കെ, ക്ലിയർ അല്ലേ? റൈറ്റ്. അപ്പോൾ സംശയങ്ങൾ വാട്സപ്പ് ആയിട്ട് ചോദിക്കുക ആൻഡ് മേക്ക് ഇറ്റ് ക്ലിയർ. ഫൈൻ. സോ താങ്ക് യു.